എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും പരിസരത്തും ഒക്കെ കാണുന്ന ഒരു ദൃശ്യമായ മുരിങ്ങയുടെ പൂക്കൾ കൊണ്ടുള്ള ഒരു അടിപൊളി പക്കോടയുമായിട്ടാണ്. സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ പക്കോട നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പം നമുക്ക് ഈ പക്കോട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ പക്കോട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് മുരിങ്ങപ്പൂ എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ കാൽ കപ്പ് അരിപ്പൊടി, കാൽ കപ്പ് കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ നമ്മുടെ മുരിങ്ങപ്പൂ ഒഴിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കും. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ബാറ്റർ ഒത്തിരി ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്കായിരിക്കണം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പി വയ്ക്കാം. ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മുരിങ്ങപ്പൂ ഓരോന്നായി എടുത്ത് മാവിൽ മുക്കിയ ശേഷം ഇട്ട് കൊടുക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മുടെ ഈ പക്കോട ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ടേസ്റ്റി മുരിങ്ങപ്പൂ പക്കോട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇന്നത്തെ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഈ സ്വാദിഷ്ടമായ മുരിങ്ങപ്പൂ പക്കോടയാവട്ടെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.